വിരലിലെണ്ണാവുന്ന ചിത്രങ്ങൾ കൊണ്ട് തന്നെ മലയാളികളുടെ പ്രിയങ്കരിയായ നടിയാണ് മേഘ്ന രാജ്. താരത്തിന്റെ ഭർത്താവും നടനുമായ ചിരഞ്ജീവി സർജയുടെ മരണവാർത്ത ഏറെ വേദനയോടാണ് സിനിമാ ലോകം കേട്ടത്. ചിരഞ്ജീവി മരിക്കുമ്പോൾ ഗർഭിണിയായിരുന്നു മേഘ്ന. അതുകൊണ്ട് തന്നെ ആ വേദനയുടെ ആഴം വലുതായിരുന്നു. ഒക്ടോബർ 22-നാണ് മേഘ്നയ്ക്ക് കുഞ്ഞു പിറന്നത്. ചിരഞ്ജീവി സർജയുടെ പുനർജന്മം പോലെയാണ് ആരാധകർ കുഞ്ഞിനെ കണ്ടത്. ഇതിനിടയിൽ മേഘ്ന പുനർവിവാഹിതയാകാൻ പോകുന്നുവെന്ന തരത്തിലുള്ള വാർത്തകൾ പ്രചരിച്ചിരുന്നു. ഇപ്പോഴത്തെ ഇത്തരം പ്രചരണങ്ങളോട് പ്രതികരിച്ചിരിക്കുകയാണ് താരം. ഭർത്താവ് ചിരഞ്ജീവി സർജയുടെ വിയോഗത്തിനുശേഷം വീണ്ടും അഭിനയ രംഗത്തേക്ക് തിരികെ എത്തിയിരിക്കുകയാണ് താരം. ഇപ്പോൾ ഇതിനോടകം രണ്ട് സിനിമകളോളം മേഘ്ന പൂർത്തിയാക്കി കഴിഞ്ഞു. അടുത്തിടെ നൽകിയ ഒരു അഭിമുഖത്തിലായിരുന്നു മേഘ്നയുടെ തുറന്നു പറച്ചിൽ. ഒരു വിഭാഗം ആളുകൾ തന്നോട് വിവാഹം കഴിക്കണമെന്നാണ് ഉപദേശിക്കുന്നതെന്നും എന്നാൽ ചിലർ തന്നോട് മകനോടൊപ്പം സന്തോഷത്തോടെ ജീവിക്കാനുമാണ് പറയുന്നത്. ഇതിൽ ഏതിനാണ് താൻ ചെവി കൊടുക്കേണ്ടതെന്ന് താരം ചോദിക്കുന്നു. ചുറ്റുമുള്ളവർ എന്ത് പറഞ്ഞാലും സ്വന്തം മനസ്സ് പറയുന്നതാണ് കേൾക്കേണ്ടതെന്നാണ് ചിരഞ്ജീവി പഠിപ്പിച്ചിട്ടുള്ളത്. രണ്ടാം വിവാഹത്തെക്കുറിച്ച് അങ്ങനെയൊരു ചോദ്യം ഞാൻ ഇതുവരെയും സ്വയം ചോദിച്ചിട്ടില്ല. ഒരു വ്യക്തി എങ്ങനെ ജീവിക്കണമെന്നാണ് ചീരിപ്പോയപ്പോൾ ഇവിടെ അവശേഷിപ്പിച്ച കാര്യം. അതുകൊണ്ട് നാളെ എന്ത് സംഭവിക്കുമെന്ന് ചിന്തിച്ചിട്ടില്ല എന്നും മേഘ്ന പറയുന്നു. 2018-ലായിരുന്നു മേഘ്നയുടെയും ചിരഞ്ജീവിയുടെയും വിവാഹം. ബുദ്ധിവധ 2 ആണ് മേഘ്നയുടെ റിലീസ് ചെയ്യാനുള്ള പുതിയ ചിത്രം. രക്ഷയും ഞാനും എന്ന ചിത്രത്തിലൂടെയായിരുന്നു മേഘ്ന രാജ് മലയാളത്തിലെത്തിയത്. ബ്യൂട്ടിഫുൾ എന്ന ചിത്രത്തിലെ അഭിനയം മേഘ്നയ്ക്ക് മലയാളത്തിൽ വഴിത്തിരിവായി. മോഹൻലാൽ നായകനായ ചിത്രം റെഡ് വൈനിൽ ഉൾപ്പെടെ തുടർച്ചയായി മലയാളത്തിൽ അഭിനയിച്ചു. സീബ്ര വരകൾ എന്ന ചിത്രത്തിലാണ് മലയാളത്തിൽ ഏറ്റവും ഒടുവിൽ അഭിനയിച്ചത്. ബെൻഡു അപ്പേര RMP എന്ന തെലുങ്ക് ചിത്രത്തിലൂടെയാണ് മേഘ്ന രാജ് വെള്ളിത്തിരയിലെത്തുന്നത്. ഉയർത്തിരു 420 എന്ന ചിത്രത്തിലൂടെ തമിഴകത്തും എത്തി മേഘ്ന രാജ്. കുരുക്ഷേത്ര എന്ന സിനിമയാണ് മേഘ്ന രാജിന്റേതായി ഏറ്റവും ഒടുവിൽ റിലീസ് ചെയ്തത്. മലയാളത്തിൽ 100°C എന്ന ചിത്രത്തിനായി പാടിയിട്ടുമുണ്ട് മേഘ്ന രാജ്. മേഘ്ന രാജ് ഗർഭിണിയായിരുന്നപ്പോഴാണ് ഭർത്താവും നടനുമായ ചിരഞ്ജീവി സർജ അകാലത്തിൽ മരിച്ചത്. മകനെ കാണാതെ മരിച്ച ചിരഞ്ജീവി സർജയുടെ പുനർജന്മമായി റയാനെ കാണുന്നവരാണ് അദ്ദേഹത്തിന്റെ ആരാധകർ. മകൻ റയാന്റെ വിശേഷങ്ങൾ മേഘ്ന രാജ് പങ്കുവെക്കാറുണ്ട്. മകനെ നല്ല രീതിയിൽ വളർത്തുമെന്നും ചിരഞ്ജീവി സർജയ്ക്ക് അഭിമാനമാക്കുമെന്നാണ് മേഘ്ന രാജ് പറഞ്ഞിരുന്നത്. ചിരഞ്ജീവി സർജ തനിക്ക് എത്രത്തോളം പ്രിയപ്പെട്ടവനായിരുന്നുവെന്ന് വ്യക്തമാക്കി മേഘ്ന രാജ് സമൂഹ മാധ്യമത്തിൽ കുറിപ്പുകൾ പങ്കുവെക്കാറുണ്ട്. നീ എന്നെ വല്ലാതെ സ്നേഹിച്ചിരുന്നു, നിനക്കെന്നെ ഒറ്റയ്ക്കാക്കി പോകാനാകില്ല, പോകാനാകുമോ? നമ്മുടെ കുഞ്ഞ് നീ എനിക്ക് തന്നെ വിലമതിക്കാനാവാത്ത സമ്മാനം, നമ്മുടെ സ്നേഹത്തിന്റെ അടയാളമാണ്. ഇങ്ങനൊരു മധുരതരമായ മായാജലത്തിന് ഞാൻ എന്നും നിന്നോട് നന്ദിയുള്ളവളായിരിക്കും. നമ്മുടെ കുഞ്ഞായി നിന്നെ വീണ്ടും ഭൂമിയിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിനായി എനിക്ക് കാത്തിരിക്കാനാവില്ല. നിന്നെ തൊടാൻ എനിക്ക് കാത്തിരിക്കാനാവില്ല. നിന്റെ പുഞ്ചിരി വീണ്ടും കാണാൻ കാത്തിരിക്കാനാവില്ല. മുറിയൊന്നാകെ പ്രകാശിപ്പിക്കുന്ന നിന്റെ ചിരിക്കായി കാത്തിരിക്കാനാകുന്നില്ല എന്നായിരുന്നു ചിരഞ്ജീവി സർജയുടെ മരണത്തിനു ശേഷം ഒരിക്കൽ മേഘ്ന കുറിച്ചത്. You are watching me on metromatinee.com. On metromatinee.com. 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 Subscribe for more videos. Subscribe here for more videos. Subscribe now. Thank you.